ഇത് എൻ്റെ വീട്ടിൽ സിറ്റൗട്ടിൽ ഇരിക്കുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതായത് അധികം വെയിൽ ഇഷ്ടമല്ലാത്ത കുറച്ച് പ്ലാന്റ്സ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര വെയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മുൻവശത്ത് ഈ പ്ലാന്റ്സ് ഒന്നും വെക്കാൻ പറ്റില്ല. ഞാൻ ഈ സ്നേക്ക് പ്ലാന്റ് മുന്നിൽ വെച്ചിരുന്നതായിരുന്നു, സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ലീഫ് ഒന്ന് രണ്ട് ലീഫൊക്കെ ചെറുതായിട്ട് ബേൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സിറ്റൗട്ട് ഏരിയയിലേക്ക് മാറ്റി വെച്ചത്. ഫ്രണ്ട് വശത്ത് ഇപ്പം ഞാൻ ചെത്തി പോലത്തെ ചെടികളാണ് കൂടുതലും വെക്കുന്നത്. അപ്പം ഒരുപാട് വെയിൽ ഇഷ്ടമുള്ള ചെടിയാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂക്കുന്നുമുണ്ട്. എൻ്റെ കയ്യിൽ ഇതുപോലെ തണൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, ലീഫി പ്ലാന്റ്സ് ഒക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഫ്രണ്ട് വശത്ത് എനിക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കാർ പോർച്ച് ഏരിയയിലാണ് കൂടുതലും ഇതുപോലത്തെ ലീഫി പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ലീഫി പ്ലാന്റ്സിന് കൂടുതൽ കൊടുക്കുന്നത് ജൈവ സ്ലറി ഉപയോഗിച്ചുള്ള വളങ്ങളാണ്. പിന്നീട് മുട്ടത്തോടോ അതേപോലെ തന്നെ തേയിലക്കൊന്തോ ഒക്കെ ഉണക്കി പൊടിച്ച് ഇട്ട് കൊടുക്കാറുമുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലീഫി പ്ലാന്റ്സിന് അധികം വളത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ല. വെള്ളം കൊടുക്കണം, ആഴ്ച 2 പ്രാവശ്യമെങ്കിലും വെള്ളം കൊടുക്കണം. മാത്രമല്ല ഇൻഡയറക്റ്റ് സൂര്യപ്രകാശം ആവശ്യമുണ്ട്. സ്നേക്ക് പ്ലാന്റിനൊന്നും വെയിൽ കിട്ടിയില്ലെങ്കിലും യാതൊരു കുഴപ്പവുമില്ല, നമ്മുടെ റൂമിലൊക്കെ വെക്കാം. പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് സൂര്യപ്രകാശം കൊള്ളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അടിപൊളിയായിരിക്കും. ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് ഒക്കെ വളർത്താൻ മടിയുള്ള ആളുകൾക്കും വളർത്താൻ പറ്റിയ പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. കാര്യം വലിയ രീതിയിൽ പരിചരണമൊന്നുമില്ല, എപ്പോഴും വെള്ളം ഒഴിക്കേണ്ട, വലിയ രീതിയിൽ വളമൊന്നും കൊടുക്കണ്ട. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ പ്ലാന്റ്സ് ഒക്കെ എവിടുന്നെങ്കിലും കിട്ടുവാണെങ്കിൽ കൊണ്ടുവന്ന് വെക്കണം. ഇതിൻ്റെ ഒരു ലീഫ് മാത്രം മതി എല്ലാവർക്കും ഇതിനെ വളർത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിനെ വളർത്തുന്നവരും ഈ പ്ലാന്റ്സിനെ ഇഷ്ടമുള്ളവരും താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം.